Which is not the common component between a petrol and diesel engine? Option A, dynamo. Option B, fuel pump. Option C, tailpipe. And option D, ignition coil. The answer is ignition coil. ഒരു പെട്രോൾ എഞ്ചിനും ഡീസൽ എഞ്ചിനും എടുക്കുമ്പോൾ അതിലെ കൺസ്ട്രക്ഷനിലെ മെയിൻ ഡിഫറൻസ് ആണ് ഒരു പെട്രോൾ എഞ്ചിനിൽ സ്പാർക്ക് പ്ലഗ് ഉണ്ടെന്നുള്ളത്. ഈ സ്പാർക്ക് പ്ലഗിലെ ഹൈ ഇന്റൻസിറ്റി സ്പാർക്ക് ഇനിഷ്യേറ്റ് ചെയ്യാൻ വേണ്ടി അതിലുപയോഗിക്കുന്ന ഒരു കമ്പോണന്റ് ആണ്, ഇഗ്നിഷൻ സിസ്റ്റത്തിലെ ഒരു കമ്പോണന്റ് ആണ് ഇഗ്നിഷൻ കോയിൽ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു കമ്പോണന്റ് ഡീസൽ എഞ്ചിനിൽ ഉണ്ടാവില്ല. ജൂനിയർ ഇൻസ്ട്രക്ടർ MMV എക്സാമിനുള്ള ക്ലാസ്സുകൾ നമ്മുടെ ആപ്പിൽ ലഭ്യമാണ്. ലിങ്കിൽ ഡിസ്ക്രിപ്ഷൻ.